ഇത് ഓപ്പൺ ചെയ്യും. ഇനി നമുക്ക് പിന്നെ മറ്റേത് കാച്ചിട്ടുണ്ട്. ഇത് കൂട്ട് കടിച്ച അവിടെയൊക്കെ പുളിയും ഒന്നുകൂടാണ് ഇത് സീക്രട്ട് ക്രീമാണ്. കുട്ടികളെ അല്ലാത്ത ഇത് ആടുമ്പോട് പാലുകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കും. പാല് ഇത് എന്താ പഞ്ഞി തയ്യാ പൂരി. ഇത് ഷാമ്പൂ, ഇത് പേസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് ഉപയോഗിച്ച് നോക്കണേ. ബൈ. ചെയ്തു അല്ല ചോക്കണ്ട കൂത്ത് കടിക്കുന്നില്ല, പക്ഷേ ചുമ്പ് കടിക്കുന്നുണ്ട്. അല്ല ചോപ്പാണ് അല്ല ഉപയോഗിക്കണേ. താങ്ക് യു. ബൈ. ലവ് യു.